നമ്മുടെ വർക്ക് നമ്മളെ കൊണ്ട് ചെയ്യിക്കാൻ ആഗ്രഹിക്കുന്നവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നമ്മൾ വിളിക്കുക. ഡീറ്റെയിൽസ് എല്ലാം നമ്മൾ പറഞ്ഞു തരുന്നതാണ്. നിങ്ങൾക്ക് അക്സെപ്റ്റബിൾ ആണെങ്കിൽ നിങ്ങളുടെ നാട്ടിൽ വന്ന് നമ്മൾ വർക്ക് ചെയ്തു തരും. ഓൾ കേരള മൊത്തം ഞങ്ങൾക്ക് സർവീസ് ഉള്ളതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. വീടിന് മുകളിൽ ഒരു അപ്സ്റ്റെയറിൽ ഒരു ഷോവാൾ കിട്ടി കഴിഞ്ഞാൽ നമുക്ക് ഒരു നോർമൽ ടെക്സ്ചർ വെച്ചിട്ട് എങ്ങനെ വൃത്തികേടില്ലാത്ത രീതിയിൽ നല്ല ഭംഗിയാക്കി ചെയ്യാം. അപ്പോൾ ഏതൊക്കെ കളർ ചൂസ് ചെയ്യണം, ഏത് കമ്പനി ചൂസ് ചെയ്യണം, നല്ലൊരു കമ്പനി സജസ്റ്റ് ചെയ്യാൻ പറ്റുമോ, ഒരുപാട് ഡൗട്ടുകളും കാര്യങ്ങളും എന്നോട് ചോദിക്കണം. അപ്പോൾ അങ്ങനെ ഒരു കമ്പനി ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും പരിചയം തരാം. കേരളത്തിൽ ഓൾ കേരള മൊത്തം സർവീസും അവൈലബിലിറ്റി ഉള്ളൊരു പ്രൊഡക്റ്റാണ് അക്മാറ്റെക്സ്. അക്മാറ്റെക്സിൻ്റെ APF ഉപയോഗിച്ചിട്ട് നമ്മളിന്ന് ടെക്സ്റ്റർ ചെയ്യണം. ടെക്സ്റ്റർ ചിലപ്പോൾ നിങ്ങൾ ചെയ്യുന്നതായിരിക്കും, ചിലപ്പോൾ നേരത്തെ കണ്ടിട്ടുള്ളതായിരിക്കും. പക്ഷേ ഇതിൽ കുറച്ച് വ്യത്യാസങ്ങളും അവർ കുറച്ച് സംഭവങ്ങളൊക്കെ ഇറക്കിയിട്ടുണ്ട്. അതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞുതരാം. ഈ ഒരു വീടിൻ്റെ പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നനയണ സമയത്ത് മഴ കൊള്ളണ സമയത്ത് ഈ ഭിത്തിയിൽ വെള്ളം പിടിച്ചിട്ട് അകത്തോട്ട് ഒരു കലർപ്പ് വരുന്നുണ്ട്. അപ്പോൾ എന്തുകൊണ്ടും ഒരു ടെക്സ്റ്റർ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഒരു കളർപ്പൊക്കെ മാറും. കാരണം ഭിത്തി നനഞ്ഞങ്ങോട്ട് തേപ്പിൻ്റെ ആ ചെറിയൊരു വിള്ളലൊക്കെ ഉള്ളതുകൊണ്ടായിരിക്കും. നല്ല രീതിയിൽ മഴക്കാരൊക്കെ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ പെട്ടെന്ന് ഈ ഒരു സംഭവം നമ്മൾ ചെയ്ത് പോണത്, കാരണം ആ ഒരു കാലാവസ്ഥയിൽ തന്നെ ചെയ്തേണ്ട. ഞങ്ങൾ ചെന്നപ്പോൾ നല്ല വെയിലും ഉണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു നനവ് മാറ്റാൻ വേണ്ടി നമുക്ക് ടെക്സ്റ്റ് ഉപയോഗിക്കാം എന്ന് പറഞ്ഞാൽ എല്ലാ കമ്പനിയുടെ അത് പോസിബിൾ ആണെന്ന് എനിക്കറിയാൻ പാടില്ല. അക്മാറ്റെക്സ് നമുക്ക് വിശ്വാസമാണ്, നമ്മളവരെ എടുത്ത് ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മളിടുന്നത് ക്ലാഡിംഗ് പാറ്റേൺ ആണ്. ക്ലാഡിംഗ് പാറ്റേൺ പല രീതിയിലിടണം, പല രീതിയിലാണ് ഒരുപാട് പേര് ഇടുന്നവരുണ്ട് കേട്ടോ. ശരിക്കും പറയുമ്പോൾ അതിനൊരു പാറ്റേണും ഒരു അടുക്കും ചിട്ടയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പലരും ബ്ലേഡ് വെച്ചിട്ട് ഇങ്ങനെ വെറുതെ അവിടെയും ഇവിടെയും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് പൊത്തി വെക്കണം. പല ഫോട്ടോസുകൾ നമുക്ക് അയച്ചു തന്നതും നമ്മൾ എല്ലാതെയും നമ്മൾ കാണാം. ചാനലുകളിൽ വരെയും അവതരിപ്പിക്കാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ റോങ് ആയിട്ടുള്ള പാറ്റേണുകളാണ്, കാരണം എല്ലാ ഡിസൈൻസിനും അതിൻ്റെ പാറ്റേൺ ഉണ്ട്. ടൈൽസിന് പകരം ചെയ്യാൻ പറ്റും എന്നുള്ള രീതിയിൽ ഇറക്കിയ ഒരു പ്രൊഡക്റ്റാണ് APF ഡിസൈൻസ്. അതിൽ APF നമ്മൾ ചെയ്യുന്ന ഏറ്റവും എല്ലാ ആൾക്കാരും സ്വീകരിച്ചതും ഒരുപാട് ആൾക്കാർ ചെയ്യുന്ന ഒരു ഡിസൈനാണ് ക്ലാഡിംഗ് പാറ്റേൺ. അപ്പോൾ അതിന് ചെറിയ അടുക്കും ചിട്ടകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് ഈ വാളിൽ ലീക്കേജും ഇച്ചിരി കുറയ്ക്കാൻ വേണ്ടിയിട്ടും പിന്നെ ഒരു കണ്ടംപററി അല്ലാത്ത രീതിയിൽ നോർമൽ ടെക്സ്റ്റർ ചെയ്യുന്നതാണ് ഇന്നിവിടെ കാണിക്കുന്നത്. അതിന് കളറുകളൊക്കെ ഉണ്ട് കേട്ടോ, അതൊക്കെ ഞാൻ കാണിച്ചു തരാം. പിന്നെ നമ്മൾ ഈ കളർ എന്തുകൊണ്ട് തിരഞ്ഞെടുത്തു എന്നുള്ളത് വീഡിയോയുടെ അവസാനം ഞാൻ കാണിച്ചു തരാം. എന്തുകൊണ്ടാണ് ഞാനത് തിരഞ്ഞെടുത്തത് എന്നുള്ളതും കാണിച്ചു തരാം. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണുക. നല്ലതാണെങ്കിൽ ഒരു ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, വാല്യുബിൾ ആയിട്ടുള്ള കമൻറ്റുകൾ ഇടുക. അത് നെഗറ്റീവ് ആയിക്കോട്ടെ പോസിറ്റീവ് ആയിക്കോട്ടെ, നിങ്ങളുടെ കമൻറ്റുകൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ ഇടുക. പിന്നെ നമുക്കറിയാവുന്ന കാര്യങ്ങളാണ് ചെയ്യുന്നത്, നമ്മൾ വലിയ കലാകാരനാണെന്ന് ഒരിക്കലും നമ്മൾ പറയണില്ല. നമുക്കറിയാവുന്ന കാര്യങ്ങൾ എന്താണെങ്കിലും നമ്മൾ അവതരിപ്പിക്കും. എങ്ങനെയൊക്കെ അല്ല എല്ലാവരും പഠിക്കണേ അല്ലേ. അപ്പോൾ ക്ലാഡിംഗ് പാറ്റേൺ നമ്മളിട്ട് സെറ്റാക്കി വെക്കുക. എന്നാൽ ഇപ്പോൾ ആ ഒരു വീടിൻ്റെ ഫുള്ള് നമ്മളൊരു സൺസൈഡിലും ചെയ്തിട്ടുണ്ടായിരുന്നു, നമ്മൾ വേറെ കളറാണ് കൊടുക്കേണ്ടത്. അതുപോലെ തന്നെ ആ ഭിത്തിയിൽ നമ്മൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു 1 ഡേ അല്ലെങ്കിൽ ഒരു 4 hours 5 hours നല്ല രീതിയിൽ ഡ്രൈ ആകാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യണം. എന്നാൽ മാത്രമാണ് ആ ഒരു അടുത്ത കളർ സെക്ഷനിലോട്ട് നമുക്ക് പോകാൻ പറ്റുള്ളൂ. പിന്നെ നമ്മൾ നെക്സ്റ്റ് ഡേ വന്നിട്ടുണ്ട്. ഒരു ദിവസം ഞാൻ വെയിറ്റ് ചെയ്തിട്ടാണ് വന്നത്. നെക്സ്റ്റ് ഡേ കഴിഞ്ഞപ്പോഴേക്കും നല്ല രീതിയിൽ ഉണങ്ങിയിട്ടുണ്ട്. നിങ്ങൾ ഇട്ടപ്പോൾ കണ്ട ഒരു ഫീലല്ല കണ്ടോ, ഫുള്ളായിട്ട് ഡ്രൈ ആയിട്ടുണ്ട്. എല്ലാ ഭാഗങ്ങളിലും നമ്മുടെ ആ ഒരു പ്ലാസ്റ്റർ കയറിയിട്ടുണ്ട്, APF പുട്ടി കയറിയിട്ടുണ്ട്, നല്ല രീതിയിൽ തന്നെ കയറിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് ഇതോടുകൂടി കഴിഞ്ഞില്ല കേട്ടോ, കാരണം നമ്മളിത് ഇട്ട് കഴിഞ്ഞപ്പോൾ ഭിത്തിക്ക് ഒരു ഹാർഡ്നെസ് ആയിട്ടുണ്ടാവും. അപ്പോൾ ഈ ഹാർഡ്നെസ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമുക്ക് അടുത്ത ഒരു പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാൻഡറിങ് ചെയ്യുക. അപ്പോൾ ഞാൻ ഇന്ന് ഉപയോഗിക്കുന്ന ഐവെല്ലിൻ്റെ 5-inch മെഷീൻ വെച്ചിട്ട് സാൻഡറി ചെയ്യണം. കൈക്ക് പിടിക്കുന്നവരുണ്ടാവും, നമ്മൾ സാൻഡറി മെഷീൻ വെച്ചാണ് പിടിക്കുന്നത്. കാരണം APF ഇച്ചിരി ഹാർഡ്നെസ് ഉള്ള പുട്ടിയാണ്, അതുകൊണ്ട് തന്നെയാണ് നമ്മൾ തിരഞ്ഞെടുത്തത്. കാരണം ഇങ്ങനെ ഒരു ലീക്ക് തന്നെ വെള്ളമാകുമ്പോൾ ഇച്ചിരി ഹാർഡ്നെസ് ഉള്ള പുട്ടിയാണ് നല്ലത്. പക്ഷേ ഹാർഡ്നെസ് ഉണ്ടെന്നും പറഞ്ഞുകൊണ്ട് തരിയൊക്കെ നല്ല സോഫ്റ്റായിട്ട് ഇടാനൊക്കെ നല്ല സോഫ്റ്റാണ്. ചില കമ്പനികൾക്കും ഹാർഡ്നെസ് ഉള്ളതൊക്കെ ഉണ്ട്, പക്ഷേ ഇടാനും ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇടാൻ എളുപ്പവും ഹാർഡ്നെസ്സും ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് നല്ല രീതിയിൽ ആദായമുള്ളൊരു ടെക്സ്റ്റൈൽ കമ്പനിയുടെ പുട്ടി തന്നെയാണ് അക്മാറ്റെക്സ്. അത് പറയുമ്പോൾ നമ്മളത് പറയണമല്ലോ. അപ്പോൾ പേപ്പറൊക്കെ പിടിച്ച് സെറ്റാക്കി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് വേണം നമുക്ക് അടുത്ത പരിപാടി. അടുത്ത പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും ചെയ്യുന്ന പോലെ തന്നെ നമ്മൾ ഇന്നും ചൂസ് ചെയ്തേക്കുന്നത് ബ്ലാക്കാണ്. അപ്പോൾ ഈ ബ്ലാക്ക് എന്ന് പറയുന്നത് എക്സ്റ്റീരിയർ ഇൻറ്റീരിയർ വാട്ടർ എമൾഷനാണ്. അത് ഞാൻ ഉപയോഗിക്കാറ് സാധാരണ ജെംപെക്സ് ആണ്. അക്മാറ്റെക്സിൽ ഞാൻ കണ്ടിട്ടില്ല, അതുകൊണ്ട് ജെംപെക്സ് ആണ് ഞാൻ ഉപയോഗിക്കാറ്. ജെംപെക്സ് വെച്ചിട്ട് നമ്മൾ ചെയ്യാറുണ്ട്. ഇനി ഇൻഡിക്കോടെ ടിന്ന് കണ്ടുകൊണ്ട് നിങ്ങൾ തെറ്റിദ്ധരിക്കരുത് കേട്ടോ. ഇൻഡിക്കോ ഞാൻ ഉപയോഗിക്കാറില്ല, കാരണം കവറേജ് വളരെ വളരെ കുറവാണ്. നമ്മുടെ പണി വെറുതെ സമയം പോകുന്നുള്ളൂ. അതിൻ്റെ തിക്നെസ്സും ഫിലിമിൻ്റെ കട്ടിയൊക്കെ വളരെ കുറവാണ് അടിച്ചു കഴിഞ്ഞാൽ. അപ്പോൾ ഞാൻ ജെംപെക്സ് ആണ് കൂടുതൽ ഉപയോഗിക്കാറ്. നല്ല രീതിയിൽ ആ ഒരു ഫിലിമിന് കട്ടിയും കാര്യങ്ങളൊക്കെ കിട്ടും. മാത്രമല്ല നമ്മൾ ഉപയോഗിക്കുന്ന ആ ഒരു മെറ്റാലിക്സും ഇവരുടെ തന്നെയാണ്. അതെന്താണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നല്ല രീതിയിൽ ഒരു സൈഡ് അടിച്ചു വെച്ചിട്ടുണ്ട്, സെക്കൻഡ് രണ്ടാമത്തെ സൈഡ് അടിക്കുക. ഇച്ചിരി ഹൈറ്റൊക്കെ ഉണ്ട്, നമ്മൾ നിലയൊക്കെ ഇട്ട് നല്ല സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഡബിൾ സൈഡ് വാളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോങ് സൈഡ് വീടിൻ്റെ പുറത്ത് നിന്ന് കഴിഞ്ഞാലും ആ ഒരു കോർണറായിട്ട് നിൽക്കണത് അല്ലേ, രണ്ട് സൈഡിൽ നിന്ന് ഒരു എല്ല് പോലെ നിൽക്കണം. അപ്പോൾ ആ ഒരു കോർണർ കപ്പലിൻ്റെ ഫ്രണ്ട് പോലെ നിൽക്കുന്നതായത് കൊണ്ട് തന്നെ ആ
മുറ്റത്ത് നിന്ന് നോക്കിക്കഴിഞ്ഞാലും നല്ല അടിപൊളിയായിട്ട് കാണാൻ പറ്റും. മാത്രമല്ല നമ്മൾ ഡിസൈൻ കൊടുക്കുന്ന സമയത്ത് ആ വീടിന് മാച്ചാണോ എന്ന് നോക്കിയിട്ട് വേണം കൊടുക്കാനായിട്ട്. അതിപ്പോൾ സാധാ ടെക്സ്റ്റർ ആയിക്കോട്ടെ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പ്രീമിയം ടെക്സ്റ്റർ ആയിക്കോട്ടെ, നമ്മുടെ ആ വീടിൻ്റെ ഒരു മാച്ച് നോക്കണം. അല്ലെങ്കിൽ ടെക്സ്റ്റർ വേറെ കാണിക്കും, വീട് വേറെ കാണിക്കും. അപ്പോൾ അതില്ലാത്ത രീതിയിലാണ് നമ്മൾ ചെയ്യുന്നത്. പിന്നെ വെള്ളത്തിന് ഒബ്സർവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇതൊക്കെ. അത് കോൾഡ് സ്റ്റോണിൻ്റെ കല്ല് പൊടിച്ചുണ്ടാക്കുന്ന ഒരു പേസ്റ്റാണ് ഇതൊക്കെ. ഇതിൽ ക്വാളിറ്റി കൂടുതലുള്ളതും കുറവുള്ളതുണ്ട്. പിന്നെ നമ്മൾ ഇവിടെ കൊണ്ടുവന്ന് ഇത് മിക്സ് ചെയ്ത് കണ്ടൻറ്റിൽ പല രീതിയിൽ വ്യത്യാസങ്ങൾ വരുത്തുന്നുണ്ട്. ലാഭം കിട്ടാനും ലാഭം നോക്കിയിട്ടും ലാഭം നോക്കാതെയും ചെയ്യുന്നവരുണ്ട്. അക്മാറ്റെക്സിന് നമുക്ക് വിശ്വാസമാണ്. ഞാൻ ടെക്സ്റ്റർ ഡിസൈൻസ് പഠിക്കുന്ന കാലം തൊട്ടേ നമുക്കറിയാവുന്നതാണ് അക്മാറ്റെക്സിന്. നമ്മളവരുടെ പ്രൊഡക്റ്റ് ഉപയോഗിക്കാറുമുണ്ട്. എനിക്ക് ഇന്നും ഒരു ഇഷ്ടമുള്ളൊരു കമ്പനിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ എന്നും പറഞ്ഞിട്ട് ഞാൻ 24 മണിക്കൂർ വരെ മെറ്റീരിയൽസ് മേടിച്ചുകൊണ്ട് കിടക്കണമെന്നല്ല. പക്ഷേ എനിക്ക് പേഴ്സണലി ഇഷ്ടമുള്ളൊരു കമ്പനിയാണ് ഇവരുടെ മെറ്റീരിയൽ. ഞാൻ എല്ലാ മെറ്റീരിയൽസും ഉപയോഗിക്കാറുണ്ട്. എല്ലാ മെറ്റീരിയലിൽ നിന്നും എനിക്ക് ഇച്ചിരി താല്പര്യമുള്ള മെറ്റീരിയലാണ് അക്മാറ്റെക്സ്. അപ്പോൾ ബ്ലാക്ക് നമ്മളടിച്ച് നല്ല രീതിയിൽ സെറ്റാക്കി വെക്കുക. പിന്നെ ഈ പുട്ടികളൊക്കെ എന്തുകൊണ്ടാണ് നമ്മൾ അക്മാറ്റെക്സ് അവതരിപ്പിച്ചതെന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ഈ വാട്ടറിൻ്റെ ഒരു പ്രശ്നമുള്ളതുകൊണ്ട് തന്നെ ഇവരുടെ മെറ്റീരിയൽ ഇച്ചിരി നിങ്ങൾക്ക് എല്ലായിടത്തും ഓൾ കേരള മൊത്തം അവൈലബിൾ ഉള്ളൊരു പ്രൊഡക്റ്റ് കൂടിയാണ്. അപ്പോൾ നിങ്ങൾക്ക് എപ്പോഴും പർച്ചേസ് ചെയ്യാനും പറ്റും. പിന്നെ അവരെ നേരിട്ട് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവരും ഡയറക്റ്റും മെറ്റീരിയൽസ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ബ്ലാക്കിൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇവരുടെ പുതിയ പ്രൊഡക്റ്റ് ഉണ്ട്. അതാണ് ബ്രോൺസ്. മെറ്റാലിക് സിൽവർ ഗോൾഡ് കോപ്പർ ബ്രോൺസ്. അതിൽ നിന്ന് നമ്മൾ ബ്രോൺസ് ഉപയോഗിച്ചു. ബ്രോൺസ് ഒരു രക്ഷയില്ലാട്ടോ. ഞാൻ കണ്ണൂർ വർക്ക് സൈറ്റിൽ കോമ്പൗണ്ട് വാൾ ഇവരെ ബ്രോൺസ് ഉപയോഗിച്ചു. അപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി ഇതൊരു പോളി സാധനമാണെന്ന്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഈ ഒരു വീടിനെ ചൂസ് ചെയ്തപ്പോഴും ഇതിന് ബ്രോൺസാണ് വേണ്ടത്. അപ്പോൾ ഏത് കമ്പനിയോട് ഉപയോഗിക്കാമെന്ന് നോക്കുമ്പോൾ നമ്മൾ സാധാരണ ഇൻഡിക്കോടെ മേടിക്കാറുണ്ട്. പക്ഷേ ഇൻഡിക്ക് ഇപ്പോൾ 200 വിലയും കൂട്ടി, അത്രത്തോളം ക്വാളിറ്റി ഇല്ല. കാരണം നമ്മൾ അടിച്ച് കഴിയുമ്പോൾ ആ ബ്ലാക്ക് ഷെയ്ഡ് അങ്ങനെ തന്നെ നിൽക്കുകയാണ്. അത് 2 തൊട്ട് 3 തൊട്ടൊക്കെ വാഷ് ചെയ്ത് കഴിയുമ്പോൾ എന്താ പറ്റും, ഡിസൈനും മങ്ങിപ്പോവും. ആ മൊത്തത്തിൽ മയോ ബ്രോൺസ് മയോ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ കുറേ നാളായിട്ട് ഇങ്ങനെ ഈ ഒരു മെറ്റീരിയൽ എന്താ അവർക്ക് പറ്റിയെന്ന് അറിയാൻ പാടില്ല. ആദ്യ കാലങ്ങളിലൊക്കെ നല്ല രീതിയിൽ മെറ്റീരിയൽസ് ഇറക്കി ഇവരിപ്പോൾ വളരെ മോശമായിട്ടാണ്. ഗോൾഡൊക്കെ അടിച്ചു കഴിഞ്ഞാൽ പച്ച കളർ പോലെ ഇരിക്കും. നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനെയൊക്കെ അനുഭവം ഉണ്ടെങ്കിൽ ആയ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. കാരണം ഇതൊക്കെ വീഡിയോ ഒക്കെ അവരൊക്കെ കാണണം. എന്നാൽ അങ്ങനെയുള്ള ആളുകൾക്ക് അത് ആ മെറ്റീരിയൽസിൽ എന്തെങ്കിലും ഇമ്പ്രൂവ്മെൻറ്റ് വരുത്താനൊക്കെ സാധിക്കുകയുള്ളൂ. പക്ഷേ ഇവരുടെ ഈ ഒരു ബ്രോൺസ് ഒരു രക്ഷയില്ല. ഞാൻ ചെയ്ത് നോക്കിയതാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇവരുടെ ഈ ബ്രോൺസ് ചൂസ് ചെയ്തത് കേട്ടോ. നല്ല സെറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെറ്റ് കളറാണ്. നല്ല ആൻറ്റിക്ക് ഫീലും കാര്യങ്ങളും. നമ്മളൊരു വിധത്തിലുള്ള ക്യാമറയിൽ ക്ലാരിറ്റി വരുത്തുക അല്ലെങ്കിൽ എന്തെങ്കിലും കൃത്രിമം കാണിക്കുക ഒന്നും ചെയ്തിട്ടില്ല. നിങ്ങൾക്ക് കണ്ടാൽ അറിയാമല്ലോ കറക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കറക്റ്റ്. നമ്മൾ അടിച്ച് ഉണങ്ങി കഴിഞ്ഞാൽ ഇതിൻ്റെ കളർ കാണും. നല്ല പൊളിയാണ്. പൊളി എന്ന് പറഞ്ഞാൽ നല്ല രസം. നിങ്ങൾ ഈ ഭിത്തി നോക്കിയാൽ നിങ്ങൾക്കറിയാം. നമ്മൾ 2 കോട്ട് ബ്ലാക്ക് അടിച്ചതാണ്. എന്നിട്ടും വെയിൽ ഹെവി വെയിലാണ്. ആ വെയിൽ കാരണം തന്നെ ഈ പുട്ടി ഈ ഒരു മെറ്റീരിയൽ മൊത്തം വലിച്ചെടുത്തേക്കാണ്. നമ്മൾ 2 കോട്ട് അടിച്ചത് എന്താണ്, എന്നിട്ടും വലിച്ചെടുത്തേക്ക്. എന്നിട്ട് കൂടി നമ്മൾ ഈ ഒരു പ്രൊഡക്റ്റ് വാഷ് ചെയ്യുമ്പോൾ അതിൻ്റെ ആ ക്ലാരിറ്റി നിങ്ങൾ നോക്കി നിങ്ങൾക്ക് മനസ്സിലാവും. അത്രയും ക്ലാരിറ്റിയിലും അത്രയും അതിൻ്റെ ആ ഫിലിമിൻ്റെ കട്ടിയാണത്. ആ ഒരു ഫിലിമിന് അത്രയും കട്ടി ഉള്ളതുകൊണ്ട് തന്നെ ആ ഒരു ക്വാളിറ്റി അവിടെ കിട്ടും. സാധാരണ ബ്ലാക്കിന് പ്രസക്തി ഇല്ല. എന്നാൽ കൂടി ആ ബ്ലാക്കിൻ്റെ ആ ഒരു 2 കോട്ട് അടിച്ചിട്ടും ആ ചൂട് കാരണം അത് വലിഞ്ഞു പോയിട്ടും നമുക്ക് ഇതടിച്ച് കഴിഞ്ഞപ്പോഴേക്കും ആ ഒരു ഫീലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ഫീലാണ്. മൊത്തത്തിൽ നോക്കിക്കോ, അടിപൊളിയാക്കി. എന്തൊരു ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളം നല്ല രീതിയിൽ വെള്ളം പുറത്തോട്ട് തള്ളിക്കളയും. വെള്ളം ഇതിൻ്റെ മുഖത്തിൽ വീണ് കഴിഞ്ഞാൽ അല്ല ഇതിൻ്റെ മേലെ വീണാലും ഒഴുകി താഴെ പോവുള്ളൂ. ഭിത്തിരി ഉള്ളിലോട്ട് പോകാനുള്ള ഒരു ചാൻസ് ഉണ്ടാവില്ല. ആ ടെക്സ്റ്റർ പുട്ടി ഇട്ടപ്പോൾ തന്നെ കുറഞ്ഞു. പിന്നെ അതിൻ്റെ മുകളിൽ നമ്മൾ ഈ ബ്ലാക്കും ഈ കളർ വാഷുകളും ചെയ്യുമ്പോൾ ഓക്കെയാണ്. പിന്നെ അത് മാത്രമല്ല ആ ഒരു എന്താ പറയുക എല് വി ഷേപ്പ് അടിപൊളിയായിട്ട് സെറ്റാവും. ഞാൻ എന്തുകൊണ്ടത് തിരഞ്ഞെടുത്തതെന്നുള്ളത് നിങ്ങൾക്ക് ലാസ്റ്റ് സ്റ്റേജിൽ ഞാൻ പറഞ്ഞുതരാം. ലാസ്റ്റ് സ്റ്റേജാകുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇപ്പോൾ എന്തുകൊണ്ടാണ് ഈ കളർ എടുത്തതെന്ന് അറിയില്ല. അപ്പോൾ ഈ ക്ലാഡിങ് ഡിസൈൻ ചെയ്യുന്നവർ കുറച്ചൊക്കെ ശ്രദ്ധിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഡിസൈൻ നല്ല രീതിയിൽ കിട്ടും. കാരണം ഓരോ പാറ്റേൺ ചെയ്യുമ്പോൾ ആ ഒന്നൊന്നിനോട് മുട്ടി മുട്ടി ടച്ച് ചെയ്ത് പോകുമ്പോഴാണ് ആ ഒരു ക്ലാഡിങ് പാറ്റേൺ എന്ന് പറഞ്ഞത്. കാരണം ടൈല് കൃത്രിമമായിട്ട് നമ്മൾ വാളിൽ നിർമ്മിക്കുക എന്നുള്ള രീതിയിലാണ് ക്ലാഡിങ് ടെക്സ്ചർ എന്നുള്ള ഒരു സംഭവം വന്നത്. നമ്മൾ പല ഹിന്ദിക്കാരുടെ വീഡിയോസൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ചിരിച്ചിരിച്ച് ചാവും. കാരണം അമ്മാതിരി ബോറാക്കിയാണ് ചെയ്തു വെച്ചേക്കുന്നത്. അപ്പോൾ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനും ഒരു അടുത്തും ചിട്ടയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ച് കാര്യങ്ങളൊക്കെ ചെയ്യുക. കാരണം അത് വെറുപ്പിക്കാത്ത രീതിയിൽ ആക്കി ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ തിങ്ങി നിൽക്കും. ഇങ്ങനെ തിങ്ങി നിൽക്കുമ്പോഴാണ് നമ്മൾ ചെയ്യുന്ന കളർ വാഷും ആ ഒരു ഭിത്തി കാണുമ്പോഴുള്ള ഇടുപ്പും കാര്യങ്ങളൊക്കെ വരുള്ളൂ. നിങ്ങൾ നോക്കിയാൽ മനസ്സിലാവും നല്ല രീതിയിൽ തിങ്ങിയാൽ നിൽക്കണേ. ഗ്യാപ്പിട്ട് ഗ്യാപ്പിട്ടല്ല നിൽക്കണേ. പാറ്റേനൊക്കെ ഒരേ അളവിലായിരുന്നു നിൽക്കണത്. എല്ലാം ഒരേ അളവിൽ ലെവലായിട്ട് നിൽക്കും. അപ്പോൾ അങ്ങനെ നിൽക്കുമ്പോഴാണ് ഒരു ടെക്സ്റ്റർ എന്നുള്ള രീതിയിൽ അതൊരു ടെക്സ്റ്ററാണത്. ഇപ്പോൾ നമ്മൾ നമുക്കെന്തും ഒരിച്ചിരി ടെക്സ്റ്റർ പൊട്ടിയും ഇടാനുള്ള ബ്ലേഡും ഇച്ചിരി ബ്ലാക്കും ഇച്ചിരി കോപ്പർ അല്ലെങ്കിൽ മെറ്റീരിയൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ
ബ്ലേഡ് വെച്ച് ഇങ്ങനെ കാണിച്ചിട്ട് ബ്ലാക്ക് അടിച്ചിട്ട് കളർ വാഷ് ചെയ്ത് കഴിഞ്ഞാൽ അതൊരു ഡിസൈനാണ് എന്ന് തെറ്റിദ്ധരിക്കരുത്. അങ്ങനെയല്ല, എല്ലാ ഡിസൈൻസിനും അതിൻ്റേതായ ഒരു പ്രീമിയം കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്കറിയാൻ പാടില്ല, എല്ലാവരും അറിയാൻ പാടില്ല അതിന് ഓരോ കാര്യങ്ങൾ ചെയ്യണം. പക്ഷേ അറിയാൻ പാടില്ലാത്ത കാര്യങ്ങൾ ചെയ്ത് ചെയ്ത് മനസ്സിലാക്കി മാറ്റി മാറ്റി ചെയ്യാൻ ശ്രമിക്കണം. പലരും അത് ശ്രദ്ധിക്കാറില്ല. കാരണം അത് അങ്ങനെ ചെയ്തിട്ട് കഴിയുമ്പോൾ നിങ്ങളുടെ വർക്കുകൾ പുറത്തുനിന്ന് ഒരാൾ വന്ന് നോക്കുമ്പോൾ ആൾക്കത് ഇഷ്ടപ്പെടണമെന്നില്ല. ചിലപ്പോൾ ആ വീട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടാൽ അടുത്ത ആൾക്ക് ഇഷ്ടപ്പെടണമെന്നില്ല. അപ്പോൾ അത് നമ്മൾ എത്രത്തോളം മനോഹരമാക്കാൻ പറ്റുമോ അത്രത്തോളം മനോഹരമാക്കി ചെയ്തു കൊടുക്കുക. അപ്പോൾ നമ്മുടെ വർക്കിനൊരു കയറ്റവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ നെഗറ്റീവ് പറയുന്നവരൊക്കെ പറയട്ടെ, കാരണം നെഗറ്റീവ് നമുക്ക് ഒരിക്കലും മാറ്റാൻ പറ്റില്ല. നിങ്ങൾ നിങ്ങളായിട്ട് ജീവിക്കുക, നിങ്ങളുടെ രീതിയിൽ പോകുക. പക്ഷേ ചെയ്യുന്ന വർക്കുകൾ അറിയാൻ പാടില്ല, മറ്റുള്ളവരോട് ചോദിക്കുക, മനസ്സിലാക്കുക, എന്നിട്ട് ചെയ്യുക. ഡിസൈൻസിൻ്റെ പാറ്റേൺ എല്ലാം ഒരേ അളവിൽ വരണം. ഒരെണ്ണം വലുത് പറഞ്ഞാൽ ചെറുത് പറഞ്ഞാൽ അക്കരെ പറഞ്ഞാൽ ഇക്കരെ, അങ്ങനെ ചെയ്യരുത്. അങ്ങനെ ചെയ്താൽ തന്നെ ആ ഒരു ഡിസൈൻസ് പോയി. സാറിന് കളറ് നമ്മൾ അടിക്കുന്ന കോപ്പറും അല്ലെങ്കിൽ നമ്മൾ ബ്ലാക്ക് അടിച്ചിട്ട് കളർ ചെയ്യുമ്പോൾ കളർ വാഷ് കിടക്കണ കാണുമ്പോൾ ആ ഡിസൈനായി എന്ന് ചിന്തിക്കരുത്. അങ്ങനെയല്ല, ചെയ്യുന്ന പാറ്റേൺ ഒരേ അടുക്കുണ്ടാവും. ഇതൊന്ന് നോക്കി കേട്ടോ, ഉണങ്ങി ഉണങ്ങി വരെ ഇപ്പോൾ വെയിലടിക്കുന്നു, കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും അവിടത്തേക്ക് ആ വെട്ടം വരെയാണ്. വെട്ടം വന്നു കഴിഞ്ഞപ്പോൾ നിങ്ങൾ നോക്കി അതിൻ്റെ ലുക്ക് നോക്കിയാൽ ബ്രോൺസിൻ്റെ ലുക്ക്, മാരക ലുക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാരക ലുക്ക്. നമ്മൾ ഇതിൽ യാതൊരു വിധ കളർ കൂട്ടിയ കാര്യങ്ങളൊന്നും ചെയ്തില്ല. ആ വെയിലടിച്ചപ്പോൾ കിട്ടുന്നതാണിത്, ആ സൺലൈറ്റിൽ അത്രയും ക്ലാരിറ്റി ആ ഒരു ഇതിന് വന്ന്. ആ ഡിസൈൻസ് നിങ്ങൾ നോക്കിയാൽ വളരെ ചെറിയ രീതിയിലാണ് നമ്മൾ ഡിസൈൻസ് ഇട്ടാണ്. അതിൻ്റെ അടുക്കും കാര്യങ്ങളൊക്കെ അടിപൊളിയായിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്, പൊള്ളിയായിട്ട് ചെയ്തിട്ടുണ്ട്. ക്ലാഡിംഗ് പാറ്റേൺ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഇതാണ്. പിന്നെ ക്ലാഡിംഗ് പാറ്റേൺ നമുക്ക് പല രീതിയിലുണ്ടാവും, ചെറുതിടാം, വലുതിടാം, അകത്തിയിടാം, ഗ്യാപ്പ് ഇടാം. പക്ഷേ എല്ലാത്തിനും ഉള്ളു ഫില്ലായിരിക്കണം. എത്ര വലിയ പാറ്റേനും ചെറിയ പാറ്റേണും ഉള്ളു ഫില്ലായി തിങ്ങി നിറഞ്ഞ് നിൽക്കണം, ഒരു ഗ്യാപ്പ് പോലും ഉണ്ടാകാൻ പാടില്ല. മിക്കതും ഒരേപോലെ ആകാൻ ശ്രമിക്കണം. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഭംഗിയാവുള്ളൂ. അടിപൊളിയാണ് കേട്ടോ, ഒന്നും പറയാനില്ല. ബ്രോൺസിലോട്ട് നോക്കിയിട്ട് അടിപൊളി നോക്കി കഴിഞ്ഞാൽ ഇച്ചിരി കൂടി ലോങ് സൈഡിൽ നിന്ന് എടുക്കുന്നതാണ്. കാരണം വെട്ടം കൂടി, ഇപ്പോൾ വെയിൽ അങ്ങോട്ട് അതിലോട്ട് അടിച്ചു കഴിഞ്ഞപ്പോൾ അട്രാക്ഷൻ കൂടി. അപ്പോൾ നിങ്ങൾ പറ എങ്ങനെയുണ്ട് നമ്മുടെ ആക്മാറ്റെക്സിൻ്റെ ബ്രോൺസ് അടിച്ചിട്ട് എങ്ങനെയുണ്ട്? അടിപൊളിയായിട്ടില്ലേ? അപ്പോൾ ഇതാണ് ഇന്നത്തെ വർക്ക്. നിങ്ങൾക്ക് ചിലപ്പോൾ ഈ വർക്കുകൾ കണ്ടും മടുത്തിട്ടുണ്ടാവും. എന്നാലും ബ്രോൺസ് ഇവർ പുതിയതായിട്ട് ഇറക്കിയതാണ്. അപ്പോൾ നമ്മൾ അതിനെ ഒന്ന് ചെയ്തിട്ട് അതൊരു വീഡിയോ ആക്കി ചെയ്തിട്ടില്ലെങ്കിൽ അതൊരു മോശമല്ല. കാരണം നല്ലൊരു പ്രൊഡക്റ്റ് മാർക്കറ്റിൽ വരുമ്പോൾ നിങ്ങൾ അറിഞ്ഞില്ല എന്ന് പറയുന്നത് ഒരു മോശമല്ലേ? എന്തുകൊണ്ടാണ് ഞാൻ ഇത് ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, താഴത്ത് വുഡനാണ്. അപ്പോൾ ആ ഒരു വുഡന് മാച്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ് മുകളിൽ അതേ പാറ്റേൺ തന്നെ കൊടുത്തത്. അപ്പോൾ രണ്ടും തമ്മിൽ യോജിച്ച് പോകും. ഓക്കെ, മറ്റൊരു വീഡിയോസായിട്ട് വരുന്നവരെ ബൈ.